അയ്യമ്മാ, ഈ മുഴുത്ത മുന്തിരിങ്ങെല്ലാം കൂടി ഇപ്പം തിന്നാൻ പറ്റത്തില്ലല്ലോ. ഐഡിയ ഉണ്ട്. ഒരെണ്ണ ഇവിടെ ഇരിക്കട്ടെ, ഇനി ഒരെണ്ണ ഇവിടെ ഇരിക്കട്ടെ, ഇനി ഒരെണ്ണ ഇവിടെ ഇരിക്കട്ടെ, ഇനി ഒന്നോടെ ഉള്ളു. ഇതെല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുവച്ച മനസമാധാനമായിട്ട് തിന്നാം. അടുത്തവനോട് കേറിയോ? ഇനി എന്നെ പിടിച്ചേറ്റ് ഓടാ. അതെ ശരി, രണ്ടെണ്ണം കൂടെ എന്നെ തേച്ചതായില്ലേ. എന്നാലും ഒരു കാര്യം, മറ്റടുത്ത പരിപാടി ആയിപ്പോയി കേട്ടോ. ഈശ്വരൂ, എടേ നടക്കുന്ന വഴിയിൽ ഇത് ആര് ഈ സോപ്പും പതെല്ലാം കൂടെ എടുത്തിട്ടേന്ന് അറിയാൻ വയ്യല്ലേ. ഇതിലേ കൂടെ നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താടി തറയിലിടിച്ച് താടിയല്ലേ പോവും. ഓടി വേറെ വല്ല രാജ്യത്തും പോയി രക്ഷപ്പെടാം. ഏടോ, തന്റെ കണ്ണിൽ വീണ് പൊടി ഇത് വളരെ സിമ്പിളായിട്ട് ഇതിപ്പോ എനിക്ക് പേടിക്കാൻ പറ്റില്ല. ഒന്ന് വെയിറ്റ് ചെയ്താണ്ട വന്നാണ്ട. നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കുകയാണ്. അതിനാദ്യം മീൻ ഇങ്ങനെ കമ്പി കൊരുത്തിട്ട് തീക്കകത്തെടുത്ത് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് സൈഡ് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം, എന്നാലേ കറക്റ്റായിട്ട് അത് വേവുള്ളൂ. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീന്ന് മാറ്റാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ നോക്കാം നമുക്ക്. രതീഷ സൂപ്പർ. ആ സാധനത്തിന്റെ ചൂടൊന്ന് ഊതി കുറയ്ക്കുമെന്ന്. അല്ലാതെ നീ തണ്ണാക്കി ഒഴിച്ചിട്ട് വേണം എന്റെ അണ്ണാക്ക് കൊള്ളാൻ. താങ്കോട്ടെ, പനി പിടിക്കാനുള്ള ഓരോ കഷ്ടപ്പാടുകള്. ഈശ്വരൂ, ഈ അനാക്കൊണ്ട് എന്തിന് എന്റെ അടുത്തോട്ട് വരുന്നത്? ചത്ത കണക്ക് കിടക്ക. ഇല്ലെങ്കിൽ അവ എന്നെ എപ്പ തിന്നെന്ന് ചോദിച്ചാൽ മതി. അവൻ പോയിരുന്നേ, എണീറ്റ് പോവായിരുന്നേ. ശിവനേ, അയ്യോ, എന്തൊരു ചൊറിച്ചിലായത്. എന്തായാലും ഈ മുള്ളമ്പന്നി ഇവിടെ ഉണ്ടായോണ്ട് ഇങ്ങനൊരു ഗുണം ഉണ്ടായി. ഈ സാധനം ഒന്ന് കറക്കം നിർത്തിയായിരുന്നെങ്കിൽ ഇതിനെ മണ്ടയ്ക്ക് ഒന്ന് ചാടി കയറായിരുന്നു. ഇനിയിപ്പൊ നോക്കി നിന്നിട്ട് കാര്യമില്ല, ചാടിക്കളയാം. എടാ, ഈ സ്റ്റെപ്പ് നടന്നിറങ്ങിപ്പോ എനിക്ക് ഒരു പരിപാടി ഉണ്ട്. ഇതെന്തോന്ന് സാധനമായത്? അയ്യോ, ആണ്ട് പോന്ന്. ഷീടാ, അയ്യോ, എന്റെ ഇത് എങ്ങോട്ട് പോയി? ഇവിടം വരെ വന്നിട്ട് എങ്ങോട്ട് പോയി? ആഹാ, ദാണ്ട വന്ന. എടാ ഉണ്ടക്കണ്ണ, നീ ആരാടാ? അയ്യോ, ദാണ്ട പോന്ന്. എടാ, നീ ഒരിടത്തുന്നില്ലടാ, ദാണ്ട പോയി. ഓ തണുക്കുന്നേ. അയ്യോ, പുറത്ത് ഭയങ്കര മഴയും അകത്ത് ഭയങ്കര തണുപ്പും. അയ്യോ, ഈ പുതപ്പൊടിയില്ലായിരുന്നെങ്കിൽ ഞാൻ തണുത്ത് വിറങ്ങലിച്ചു പോയേനെ. അയ്യോ, എന്റെ പുറത്താണ് രാജാവ് ഇരിക്കുന്നത്. അല്ല, എന്റെ പുറത്ത് ഇരിക്കുന്നതാ രാജാവ്. എടാ അല്ലടാ, എന്റെ പുറത്താണ്. എടാ, നീ എല്ലാം ചവിട്ടുന്നോ? ചവിട്ടി കൊല്ലും ഞാൻ. പോ, പെട്ടെന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോ. എടാ, എന്തിനാടാ കമ്പോ ചടിക്കുന്നത്? മക്കളെ, നിങ്ങള് പേടിക്കണ്ട, നിങ്ങള് വാ. എടാ, നീ എനിക്ക് കഴിക്കാനുള്ള ഫുഡ് നീ താഴെ ഇട്ടല്ലോടാ.